ഹായ് ഫ്രണ്ട്സ്, ഇന്ന് രാവിലെ നമ്മൾ കിളികൾക്കൊക്കെ ഫുഡ് കൊടുക്കാൻ വേണ്ടി വന്ന സമയത്താണ് നമ്മൾ ബംഗാളി ഫിഞ്ചസ് പറക്കാനൊന്നും കഴിയാതെ കൂടിൻ്റെ താഴെ കിടക്കുന്നത് കണ്ട്. അപ്പോൾ എന്തായാലും ഓൾറെഡി എഗ്ഗൊക്കെ ചെയ്ത് 2 എഗ്ഗ് ഇട്ട് കൂടൊക്കെ സെറ്റാക്കി നിന്നൊരു കിളിയായതുകൊണ്ട് തന്നെ എഗ്ഗ് ബൈൻഡിങ്ങിൻ്റെ പ്രശ്നം വന്നിട്ട് ബേർഡ് ക്ഷീണിച്ചാവാനാണ് ചാൻസ്. അപ്പോൾ എന്തായാലും നമ്മൾ ബേർഡിനെ പിടിച്ചിട്ട് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുകയാണ്. അപ്പോൾ പറക്കാനൊന്നും കഴിയാതെ കൂടിൻ്റെ താഴെ കിടക്കണതാണ് നമ്മൾ രാവിലെ ചെന്നപ്പോൾ തന്നെ കണ്ടത്. അപ്പോൾ അതാ ഇതിൽ നമുക്ക് മനസ്സിലാവുന്നത് എഗ് ബൈറ്റിൻ്റെ പ്രശ്നം തന്നെയാണ്. ഓൾറെഡി എഗ്ഗ് ഇവിടെ സ്റ്റക്കായിട്ട് കിടക്കുകയാണ്. ചില കിളികൾക്കൊക്കെ ഇങ്ങനെ സംഭവിക്കാറുണ്ട്. അപ്പോൾ അത് ഒരു പരിധി വരെ നമുക്ക് ഇങ്ങനെ വരുന്നതൊക്കെ ഒഴിവാക്കാൻ കഴിയും. എത്ര ശ്രദ്ധിച്ചാലും ചില ബേഡ്സിന് ഇങ്ങനെ സംഭവിക്കാറുണ്ട്. അപ്പോൾ അത് എടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ നല്ല ഓയിൽ എടുത്തിട്ട് നല്ല കോക്കനട്ട് ഓയിൽ വേണം. നല്ല ശുദ്ധമായ വെളിച്ചെണ്ണ എടുത്തിട്ട് ചെറുതായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ്. നല്ല രീതിയിൽ മസാജ് ചെയ്ത് പതുക്കെ പ്രസ് ചെയ്തിട്ട് പുറത്തേക്ക് എടുക്കണം. ഇതിപ്പോൾ നമ്മൾ എടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ബേർഡ് ഇങ്ങനെ ചത്തു പോവും. കാരണം എഗ്ഗ് പുറത്തേക്ക് വരാതെ ബേർഡ് ചത്തു പോവുകയാണ് ചെയ്യുക. അപ്പോൾ നമ്മൾ എടുക്കുന്ന സമയത്ത് നല്ലതുപോലെ ശ്രദ്ധിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ എഗ്ഗ് ഉള്ളിൽ പോയി പൊട്ടിക്കഴിഞ്ഞാൽ അങ്ങനെയും ബേർഡ്സ് ചത്തു പോകും. അപ്പോൾ നമ്മൾ നല്ലോണം ശ്രദ്ധിച്ചിട്ട് വേണം ഇത് ചെയ്യാൻ. നല്ല രീതിയിൽ മസാജ് ചെയ്ത് കൊടുത്തിട്ട് പതുക്കെ പതുക്കെ നമ്മൾ പ്രസ് ചെയ്ത് പുറത്തേക്ക് എടുക്കുകയാണ് ചെയ്യണത്. ഇത് എടുക്കുന്ന സമയത്ത് എന്തായാലും നല്ല പെയിൻ ഉണ്ടാവും. മാക്സിമം നമ്മൾ ഓയിലൊക്കെ അപ്ലൈ ചെയ്ത് നല്ല രീതിയിൽ മസാജ് ചെയ്ത് പരമാവധി സാവകാശം എടുക്കാൻ നോക്കുക. അങ്ങനെ പല കാരണങ്ങൾ കൊണ്ടും ഇങ്ങനെ സംഭവിക്കാറുണ്ട്. നമ്മൾ നല്ല രീതിയിലുള്ള ഫുഡൊക്കെ കൊടുക്കുക, അതുപോലെ കാൽസ്യം അടങ്ങിയ ഭക്ഷണങ്ങൾ, മരുന്നുകൾ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് ഒരു പരിധി വരെ ഇങ്ങനത്തെ സംഭവങ്ങളൊന്നും ഇല്ലാതെ നോക്കുക. എന്തായാലും എത്ര ശ്രദ്ധിച്ചാലും ചില കേസുകളിൽ ചില കിളികൾക്ക് ഇങ്ങനെ സംഭവിക്കാറുണ്ട്. ബേഡ്സ് മെച്യൂർഡ് ആകുന്നതിന് മുന്നേ ബ്രീഡിംഗ് ബോക്സ് ഒക്കെ വെച്ച് ബ്രീഡ് ചെയ്യിച്ചാലും ഇതുപോലെ എഗ് ബൈൻഡിങ്ങിൻ്റെ ഇഷ്യൂ വരാറുണ്ട്. അതുപോലെ ബേഡ്സിന് ഒരുപാട് പ്രായമായി കഴിഞ്ഞതിന് ശേഷം എഗ്ഗ് ചെയ്യുന്ന സമയത്തും ഇങ്ങനെ കാണാറുണ്ട്. അപ്പോൾ മാക്സിമം എല്ലാവരും ബ്രീഡിംഗ് ബോക്സ് ഒക്കെ കിളികൾക്കൊക്കെ എഗ്ഗ് ചെയ്യാനുള്ള കറക്റ്റ് ഏജ് ആയതിനു ശേഷം വെച്ച് സെറ്റാക്കി കൊടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. ചില സമയങ്ങളിൽ എഗ്ഗിൻ്റെ തോട് തീരെ കട്ടി കുറഞ്ഞിട്ട് കട്ടിയില്ലാത്ത രീതിയിൽ വരാറുണ്ട്. അങ്ങനെ ആകുമ്പോഴും എഗ്ഗിന് പുറത്തേക്ക് വരാൻ കഴിയാതെ എഗ് ബൈൻഡായിട്ട് ബേഡ്സ് ചത്തു പോകാറുണ്ട്. ഇത് നല്ലോണം ശ്രദ്ധിച്ച് ചെയ്യേണ്ട ഒരു പണിയായതുകൊണ്ട് തന്നെ എക്സ്പീരിയൻസ് ഉള്ള ആളുകൾ മാത്രമാണ് ഇങ്ങനത്തെ പണി ചെയ്യാൻ നല്ലത്. അറിയാത്ത ആളുകളൊക്കെ പല വീഡിയോസും കണ്ട് ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് എഗ്ഗ് ഉള്ളിൽ വെച്ച് പൊട്ടിക്കഴിഞ്ഞാൽ ബേർഡ് ചത്തുപോകും. അപ്പോൾ അത് നല്ലോണം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അറിയാത്ത ആളുകളൊക്കെ അറിയുന്ന ആളുകളെ എടുത്തിട്ട് ബേഡ്സിനെ എത്തിച്ചിട്ട് അവരോട് എടുത്തു തരാൻ പറയുന്നതായിരിക്കും ഒന്നുകൂടി ബെറ്റർ. വളരെ സ്ലോവിൽ ചെയ്യേണ്ട ഒരു പണിയാണിത്. നമ്മൾ ഏകദേശം ഇപ്പോൾ പ്രസ് ചെയ്ത് എഗ്ഗിനെ ഇതിൻ്റെ തലക്കിലെത്തിച്ചിട്ടുണ്ട്. അപ്പോൾ ഒന്നായിട്ട് നമ്മൾ ഒറ്റയടിക്ക് പ്രസ് ചെയ്ത് കൊടുക്കാൻ പാടില്ല. വളരെ സ്ലോവിൽ സാവകാശം പതുക്കെ പ്രസ് ചെയ്ത് കൊടുക്കുകയാണ് വേണ്ടത്. ഒന്നായിട്ട് അമർത്തിയാൽ എന്തായാലും മുട്ട പൊട്ടാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ ഏകദേശം മുട്ട പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് മുട്ട ഞങ്ങൾ പതുക്കെ പുറത്തെത്തിച്ചിട്ടുണ്ട്. എന്തായാലും ബേർഡിന് നല്ല പെയിൻ ഉണ്ടാവും. പിന്നെ നമ്മൾ നല്ല രീതിയിൽ ബേഡ്സിന് ഫുഡൊക്കെ കൊടുക്കുക. അതുപോലെ തന്നെ നമ്മൾ ഇതാണല്ലേ മുട്ട തോട് കട്ടി കുറഞ്ഞൊരു മുട്ടയാണ്. അതുകൊണ്ടാണ് ഇത് പുറത്തേക്ക് വരാഞ്ഞത്. ഇനി നമ്മൾ നല്ല രീതിയിൽ ക്ലീൻ ചെയ്ത് കൊടുക്കുക. നമ്മൾ അപ്ലൈ ചെയ്ത വെളിച്ചെണ്ണയൊക്കെ ഒരു പഞ്ഞി കഷ്ണം എടുത്തിട്ട് നല്ലതുപോലെ ക്ലീൻ ചെയ്ത് കൊടുക്കുക. അല്ലെങ്കിൽ ഇൻഫെക്ഷനും കാര്യങ്ങളൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. അതുപോലെ ക്ലീൻ ചെയ്തിട്ട് നമ്മൾ ബേഡ്സിനെ സെപ്പറേറ്റ് ആയിട്ട് വേറെ കൂട്ടിൽ ഇട്ട് മരുന്നും കാര്യങ്ങളൊക്കെ വിമ്രാൾ പോലത്തെ മരുന്നൊക്കെ കൊടുത്താൽ ബേർഡ് ഓക്കെ ആയിക്കോളും. പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പം അങ്ങനെ നമ്മൾ കുറച്ച് ബേഡ്സിനെ നമ്മൾ ഇതേപോലെ വിമ്രാൾ കലക്കിയിട്ട് കുറച്ച് വെള്ളത്തിൽ പാർന്ന് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി എന്തായാലും ബേഡ്സ് കുറച്ച് കഴിഞ്ഞാൽ ഒരു കുറച്ച് മണിക്കൂറുകൾ കഴിയുമ്പോൾ എന്തായാലും ബേഡ്സ് ശരിയായിക്കോളും, കുഴപ്പമില്ല. അങ്ങനെ നമ്മൾ കുറച്ച് വെള്ളം പാർന്നിട്ട് വിമ്രാൾ മരുന്നും കൊടുത്തിട്ട് കൂട്ടിക്ക് വെച്ച് കൊടുക്കുകയാണ് ചെയ്യണത്. നമ്മൾ ചെയ്യേണ്ടത് എന്താ വെച്ചാൽ ബ്രീഡിംഗ് ബോക്സ് മുട്ട കാര്യങ്ങളൊക്കെ നമ്മൾ എടുത്ത് ഒഴിവാക്കി കൊടുക്കണം. ഇനി കുറച്ച് കാലത്തിന് ഈ ബേഡ്സിനെ ബ്രീഡ് ചെയ്യാൻ പാടില്ല. അത് നമ്മൾ കൂട്ടിലേക്ക് പതുക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. മരുന്നും ബേഡ്സിനെയും കൂട്ടിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. കുഴപ്പമില്ല, ബേഡ്സ് എന്തായാലും ഓക്കെ ആവും. അപ്പോൾ ഇനി ഇതാണിപ്പോൾ ബേഡ്സിൻ്റെ നിലവിലുള്ള അവസ്ഥ. നമ്മൾ കുറച്ച് മുന്നേ എഗ്ഗ് പുറത്തെടുത്ത ബേഡ്സാണിത്. വളരെ ആക്റ്റീവായിട്ട് പറന്ന് നടക്കുന്നുണ്ട്. ബേഡ് ഓക്കെ ആയിട്ടുണ്ട്. ഇനി നമ്മൾ ബ്രീഡിംഗ് ബോക്സും കാര്യങ്ങളൊക്കെ ഒഴിവാക്കിയിട്ട് ബേഡ്സിന് കുറച്ച് കാലം റെസ്റ്റ് കൊടുക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക.